ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. എൻ്റെ പേര് സ്റ്റാനി സെബാസ്റ്റ്യൻ. ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഐയുടെ എയർ കംപ്രസർ, അതിൻ്റെ ഒരു വീഡിയോ ആണ്. ഇത് 1S എന്ന് പറഞ്ഞ മോഡൽ ആണ് ഐയുടെ. ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഐയുടെ തന്നെ എയർ കംപ്രസർ. അത് ഫസ്റ്റ് മോഡലായിരുന്നു, ഇത് സെക്കൻഡ് മോഡലാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ചെയ്തത് എൻ്റെ ബ്രദറിൻ്റെ ഐറ്റം വെച്ചാണ്. ഇതിപ്പോൾ ഞാൻ സ്വന്തമായിട്ട് വാങ്ങിയതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. അപ്പോൾ ഇതിന് ടൈപ്പ് സി ചാർജറൊക്കെയാണ് വരുന്നത്. നമ്മുടെ മൊബൈലിൻ്റെ ചാർജർ വെച്ച് ചാർജ് ചെയ്യാവുന്നതാണ്. അപ്പോൾ Xiaomi പോർട്ടബിൾ ഇലക്ട്രിക് എയർ കംപ്രസർ 1S, അതാണ് ഇതിൻ്റെ മോഡലിൻ്റെ പേര്. പിന്നെ ആക്ച്വൽ MRP വന്നിട്ട് 4499 രൂപയാണ്. ഞാനെടുത്തത് 2000 രൂപയ്ക്കാണ്. അത് ദിവാലിയുടെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഒരു വർഷമായിട്ട് യൂസ് ചെയ്യുന്നതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഡേറ്റ്, മാനുഫാക്ചറിങ് ഡേറ്റ് കാണുന്നുണ്ടോ, February 2022 ആണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് May 2023 ആയി. അപ്പോൾ ഒരു വർഷമായി ഐറ്റം ഞാൻ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് അൺബോക്സിങ് കാണിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ബോക്സിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ അൺബോക്സിങ് കാണിക്കുന്നത്. ഇത് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത് മേടിച്ച സമയത്ത് ഷൂട്ട് ചെയ്ത വീഡിയോ ആണ്. ഇപ്പോഴാണ് ഇത് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാരണം ഇത് ഒരു വർഷമായിട്ട് യൂസ് ചെയ്യണം, അതിന് ശേഷം ഞാൻ റിവ്യൂ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് യൂസർ റിവ്യൂ ആയിട്ട് കണക്കാക്കിയാൽ മതി. അപ്പോൾ ഇതിൻ്റെ ബോക്സിനകത്ത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഞാൻ എടുത്തത് അതിൻ്റെ ഒരു കവറായിരുന്നു. ഇത് ശരിക്കും പുറകിൽ നിന്നാണ് ഓപ്പൺ ചെയ്യേണ്ടത്, താഴെ നിന്നാണ് ഓപ്പൺ ചെയ്യേണ്ടത്, എന്നാലേ കംപ്രസർ താഴേക്ക് വരുള്ളൂ. ഞാൻ ഓപ്പൺ ചെയ്തത് ടോപ്പിൽ നിന്നാണ്. ടോപ്പിൽ നിന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കംപ്രസർ വരില്ല. കംപ്രസർ താഴെ നിന്ന് ഓപ്പൺ ചെയ്താലേ വരുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ Xiaomi അല്ലെങ്കിൽ ഐയുടെ പോർട്ടബിൾ എയർ കംപ്രസർ. അപ്പോൾ ഇതാണ് നമ്മുടെ യൂണിറ്റ്. ഇത് ഓണാക്കുന്നത് ഈ പൈപ്പ് പുറത്തേക്ക് എടുക്കുമ്പോഴാണ്. ആ ട്യൂബ് അല്ലെങ്കിൽ പൈപ്പ് പുറത്തേക്ക് എടുക്കുമ്പോഴേ ഇത് ഓണാവുന്നത്. ഇതാണ് ചാർജിങ് ഇൻഡിക്കേറ്റർ ലൈറ്റ്. ഫുൾ ചാർജ് ആണെങ്കിൽ വൈറ്റ് ലൈറ്റ് ആയിരിക്കും. പിന്നെ ചാർജ് കുറയണനുസരിച്ച് അത് ഓറഞ്ച് ആവും, പിന്നെ റെഡ് ആവും തീരാറാവുമ്പോൾ. അപ്പോൾ ഈ റൈറ്റ് സൈഡിലെ സ്വിച്ചാണ് ഇതിൻ്റെ മെനു ബട്ടൺ. പഴയ ഐയുടെ ഫങ്ഷൻസൊക്കെ തന്നെയാണ്. പിന്നെ ഇതിൽ PSI ഡയറക്റ്റ് ഓണാക്കുമ്പോൾ തന്നെ PSI സെറ്റ് ചെയ്യാം നമുക്ക്. സംഭവം വളരെ ഹാൻഡി ഐറ്റമാണ്. എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നിയേക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിനകത്ത് വരുന്ന അഡാപ്റ്റേഴ്സ് ഇങ്ങനെയാണ്. ഈ ഒരു പർട്ടിക്കുലർ അഡാപ്റ്റർ നമുക്ക് സൈക്കിളിനെ കെയർ അടിക്കാൻ വേണ്ടിയാണ് ബേസിക്കലി. ഇതിങ്ങനെ തിരിച്ച് വെച്ചിട്ട് നമ്മുടെ സൈക്കിളിൻ്റെ വാൽ ട്യൂബിന് കറക്റ്റ് ഫിറ്റാണത്. പിന്നെ ആ ഒരു അഡാപ്റ്റർ എന്ന് വെച്ചാൽ നമ്മുടെ ബോൾ, അതായത് ഫുട്ബോളിനെ കെയർ അടിക്കാൻ വേണ്ടിയാണ് ആ ഒരു അഡാപ്റ്റർ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഐയുടെ പോർട്ടബിൾ എയർ കംപ്രസർ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാൻ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വർഷമായിട്ട് യൂസ് ചെയ്യാണ്. എൻ്റെ ബ്രദർ ഇപ്പോൾ 2 വർഷമായിട്ട് യൂസ് ചെയ്യാണ്. വളരെ എന്താ പറയുന്നത്, റിലയബിളാണ് ഐറ്റം. വാല്യൂ ഫോർ മണി പ്രോഡക്റ്റാണ്. ഞാനിത് മേടിക്കാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ബൈക്കിൻ്റെ ഫ്രണ്ട് വീല് എയർ പോയിക്കൊണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക്. ഒരാഴ്ച 2 ആഴ്ച, അതായത് എൻ്റെ അലോയ്ക്ക് ചെറിയ ബെൻഡുണ്ട്. അപ്പോൾ ഒരാഴ്ച 2 ആഴ്ച കൂടുമ്പോൾ എയർ അടിക്കണം അതിന്. ഞാൻ ഈ ഒരാഴ്ച 2 ആഴ്ച കൂടുമ്പോൾ എയർ അടിക്കാൻ വേണ്ടി കൊണ്ടു നടക്കണേന് ഫാർ ബെറ്ററാണിത് സ്വന്തമായിട്ടൊന്നും മേടിച്ച് വെക്കുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എൻ്റെ സൈക്കിളിന് എയർ അടിക്കാൻ പോവാണ്. സൈക്കിളിൻ്റെ വാൽ ട്യൂബിൻ്റെ ക്യാപ്പ് ഊരിയിട്ട് ഞാൻ മറ്റേ അഡാപ്റ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് തിരിച്ച് വെച്ചിട്ട് സൈക്കിളിൻ്റെ ഓപ്ഷൻ എടുക്കുമ്പോൾ തന്നെ, മെനു എന്ന ഓപ്ഷൻ എടുക്കുമ്പോൾ തന്നെ 45 ആയിരിക്കും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് ജസ്റ്റ് ഈ നടുക്കത്തെ ബട്ടണിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എയർ കയറാൻ തുടങ്ങും. 1 മിനിറ്റ് കൊണ്ട് ഫുള്ള് എയർ ആവും. ഫുൾ എയർ ആയിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും. അതായത് 45 സൈക്കിളിൻ്റെയൊക്കെ എയറിൻ്റെ കണക്ക്. അത് കമ്പനി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറക്കണമെന്നുണ്ടെങ്കിൽ കുറക്കാം.
പക്ഷേ 45 എന്ന് വെച്ചാൽ അക്യുറേറ്റ് ആണത്. 45 ആയി കഴിയുമ്പോൾ മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. ഞാനിത് ജസ്റ്റ് ഫുള്ള് വീഡിയോ കാണിക്കുന്നത് എത്ര നേരം എടുക്കുമെന്ന് നിങ്ങൾക്കും കൂടി മനസ്സിലാകാൻ വേണ്ടി ഫുൾ വീഡിയോ ഞാൻ കാണിക്കുന്നത്. ബോറടിപ്പിക്കണമല്ല, എൻ്റെ വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടാൻ വേണ്ടി ചെയ്യുന്നതുമല്ല. ഇത് ആക്ച്വൽ ടൈം എന്തോരം എടുക്കുമെന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ ചെയ്തേക്കുന്നത്. ഇത് വീഡിയോ ഫോർവേഡൊന്നും ചെയ്യുന്നില്ല, കറക്റ്റ് ടൈമിങ്ങാണ് കേട്ടോ. 45 ആയപ്പോൾ കട്ട് ഓഫ് ആയണ്ട. ഇനി അടുത്ത ഞാൻ എൻ്റെ ബൈക്കിന് എയർ അടിച്ച് കാണിച്ചു തരാം. ബൈക്കിന് ഞാൻ ബൈക്കിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് പിന്നെ ഈ മെനു ബട്ടണിൽ തന്നെ ഞെക്കി പിടിച്ചിട്ട് കഴിഞ്ഞാൽ PSIയിലേക്കാവും. അപ്പോൾ ബൈക്കിന് ഞാൻ കമ്പനി പറയുന്നത് 29 ആണ് ഫ്രണ്ട് വീലിന്. ഞാൻ 30 അടിക്കുന്നത് കാരണം അതിൻ്റെ എയർ പോകുന്നതുകൊണ്ട് ഞാനൊരു PSI കൂടുതൽ അടിക്കുന്നുണ്ട്. ഒരു ഒരാഴ്ചയോളമൊക്കെ വണ്ടി എയർ നിൽക്കുന്നുണ്ട്. ഭയങ്കര പഞ്ചറൊന്നുമല്ല, പഞ്ചറല്ല ആക്ച്വലി. അതായത് നമ്മുടെ ഈ അലോയ്സിൻ്റെ ഇടയിൽ കൂടിയാണ്, അലോയ്സിൻ്റെയും ടയറിൻ്റെ ഇടയിൽ കൂടി എയർ പോകുന്നതാണ് സീൻ കേട്ടോ. 17 എള്ള് എയർ വണ്ടിയിൽ. ഞാൻ 30 വെച്ചിട്ട് നടുക്ക് പ്രസ് ചെയ്യുമ്പോൾ സംഭവം കംപ്രസർ വർക്ക് ചെയ്യാൻ തുടങ്ങും. ഇനിയിപ്പോൾ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത് നമ്മൾ ജസ്റ്റ് താഴെ വെക്കാം. അപ്പോൾ ടയറിൻ്റെ പൊസിഷൻ ഒന്ന് താഴത്തേക്ക് ആക്കിയാൽ മതി. ആ എന്താ പറയുന്നത്, എയർ അടിക്കുന്ന ഭാഗം താഴത്തേക്ക് ആക്കി കഴിഞ്ഞാൽ നമ്മുടെ ഈ കംപ്രസർ താഴത്ത് വെക്കാം. ഞാൻ പക്ഷേ എപ്പോഴും ഹോൾഡ് ചെയ്ത് പിടിക്കുകയും ചെയ്യുക. താഴെ കിടന്ന് ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്. അപ്പോൾ അത് എയർ കയറുമ്പോൾ ചെറിയൊരു വൈബ്രേഷൻ ഉണ്ട്. അതിലകത്തെ കംപ്രസർ വർക്ക് ചെയ്യുന്ന ചെറിയ വൈബ്രേഷൻ ഉണ്ട്. അപ്പോൾ താഴെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് താഴെ കുറയും, അതിൻ്റെ ഒരു ഭംഗിയൊക്കെ നഷ്ടപ്പെടും. അതുകൊണ്ട് ഞാനിതെപ്പോഴും കയ്യിൽ ഹോൾഡ് ചെയ്യുക ചെയ്യുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫുൾ എയർ ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും. അപ്പോൾ നമ്മൾ എയർ അടിച്ച് ഫുള്ളായി കഴിയുമ്പോൾ പൊട്ടിപ്പോവും, അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട. ഞാൻ സെറ്റ് ചെയ്തേക്കണ വാല്യൂ ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ഫുൾ ആ 30 നമ്പർ ആയി കഴിയുമ്പോൾ കട്ട് ഓഫ് ആവും കേട്ടോ. ഇനി നമുക്ക് കാറിൽ എയർ അടിക്കാം. കാറിൻ്റെ ഓപ്ഷൻ വേണമെങ്കിൽ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ ജസ്റ്റ് PSIയിൽ കിടക്കുകയാണെങ്കിൽ അതിൽ തന്നെ അടിക്കാവുന്നേ ഉള്ളൂ. കാറും ബൈക്കൊക്കെ നമുക്ക് ഓപ്ഷൻ കാറിൻ്റെയും ബൈക്കിൻ്റെയും സെപ്പറേറ്റ് സെലക്ട് ചെയ്യണമെന്നില്ല. ഈ ഒരു 1Sൽ അങ്ങനത്തെ ഒരു ഓപ്ഷൻ തന്നിട്ടുണ്ട്, ഡയറക്റ്റ് PSIയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വണ്ടിക്ക് ഓൾറെഡി 30 കിടക്കുന്നുണ്ട് എയർ. ഞാൻ 32 അടിക്കാൻ പോവാണ്. 32 ആണ് ഞാൻ സെറ്റ് ചെയ്തേക്കുന്നത് എയർ. 32 ആയി കഴിയുമ്പോൾ കട്ട് ഓഫ് ആവും. ഞാൻ ഈ സംഭവം കൊണ്ട് ഫുട്ബോളിന് എയർ അടിക്കും, സൈക്കിളിന് എയർ അടിക്കും, എൻ്റെ ബൈക്കിന് എയർ അടിക്കും, കാറിന് എയർ അടിക്കും. ഏകദേശം നമുക്കൊരു എന്താ പറയുന്നത്, ഒരു ഫുൾ ചാർജിൽ നമുക്ക് അത്യാവശ്യം എല്ലാ വണ്ടിക്കും എയർ അടിക്കാൻ പറ്റും എൻ്റെ വീട്ടിൽ. അപ്പോൾ ബോക്സിനകത്തുള്ള എന്താ പറയുന്ന അഡാപ്റ്ററും ചാർജിങ്ങിൻ്റെ കേബിളൊക്കെ ഞാൻ കാണിച്ചു തരാൻ വിട്ടുപോയി. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തിരിക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ചാർജിങ് കേബിൾ വരുന്നത്, C ടൈപ്പ്. പിന്നെ ഇതാണ് അഡാപ്റ്റർ വരുന്നത്, അഡാപ്റ്റേഴ്സ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ടോപ്പ് ഭാഗത്ത് ഇങ്ങനെയാണ് വരുന്നത് കവറ്. ബാക്ക് സൈഡിൽ നിന്ന് തുറന്നാലേ, അതായത് താഴെ നിന്ന് തുറന്നാലേ കംപ്രസർ പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ കംപ്രസർ പുറത്ത് ഇറക്കിയിട്ട് നമ്മൾ സൈക്കിളിനൊക്കെ അടിക്കണമെങ്കിൽ എയർ അടിക്കണമെങ്കിൽ അഡാപ്റ്റർ സെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാണ് ചാർജിങ് കേബിൾ. വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൻ്റെ കേബിൾ യൂസ് ചെയ്യുക. C ടൈപ്പ് ഉണ്ടെങ്കിൽ ഫോണിൻ്റെ കേബിൾ യൂസ് ചെയ്യുക. ഫോണിൻ്റെ അഡാപ്റ്റർ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ചാർജ് ചെയ്യുന്ന ഭാഗം ഇവിടെയാണ്, ഇങ്ങനെ കവേർഡാണ് സംഭവം. ഇതാണ് ചാർജിങ് ചെയ്യുന്ന ഭാഗം. ഇവിടെ ഈ കേബിൾ കുത്തി നമ്മുടെ ഫോണിൻ്റെ അഡാപ്റ്റർ കുത്തിയിട്ട് സോക്കറ്റിൽ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ചാർജിങ് കയറാൻ തുടങ്ങും. ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് ചാർജ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതിൻ്റെ. അഡാപ്റ്ററിൽ
നോർമൽ നമ്മുടെ മൊബൈലിൻ്റെ അഡാപ്റ്ററിൽ കണക്ട് ചെയ്തിട്ട് സോക്കറ്റിൽ കുത്തി കഴിയുമ്പോൾ ചാർജ് കയറുമ്പോൾ അവിടെ അത് ബ്ലിങ്ക് ആവുകയും ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. കണ്ടോ, ഒരു വൈറ്റ് ലൈറ്റ് കത്തിയുണ്ടോ? അതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഫുൾ ചാർജ് ആയി കഴിയുമ്പോൾ അതിങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കും. അതുവരെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് നിൽക്കും. ഒരു 4-5 മണിക്കൂറൊക്കെ എടുക്കും ഫുൾ ചാർജ് ആവാനായിട്ട്. ഫുൾ ചാർജിൽ നമുക്ക് കാറിൻ്റെ 4 വീലും എയർ അടിക്കാൻ പറ്റും. MT ഫുള്ളാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ മെനുവിൻ്റെ ഓപ്ഷൻസ് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ആ പൈപ്പ് പുറത്തേക്ക് എടുക്കുമ്പോഴാണ് അത് ഓൺ ആവുന്നത്. പിന്നെ ഈ ഒരു സ്വിച്ചാണ് ഇതിൻ്റെ മെനു സ്വിച്ച്, ഈ റൈറ്റ് സൈഡില്ല. അത് പ്രസ് ചെയ്യണനുസരിച്ചിട്ട് ഓരോരോ ഓപ്ഷൻ ആവും. പിന്നെ ഈ ലെഫ്റ്റ് സൈഡിൽ ടോർച്ചിൻ്റെ സ്വിച്ച്, ടോർച്ചിൻ്റെ ബട്ടൺ വരുന്ന ലെഫ്റ്റ് സൈഡിലാണ്. ടോർച്ച് ടോപ്പിലാണ് വരുന്നത്. കണ്ടോ, ആ ഭാഗത്താണ് ടോർച്ച് വരുന്നത്. ഒരു പ്രാവശ്യം ആ ടോർച്ചിൻ്റെ സ്വിച്ചിൽ നക്കി കഴിയുമ്പോൾ, ലെഫ്റ്റ് സൈഡിലെ ബട്ടൺ നക്കി കഴിയുമ്പോൾ ടോർച്ച് വർക്ക് ചെയ്യും. പിന്നെയും ഒരു പ്രാവശ്യം കൂടി നക്കി കഴിഞ്ഞാൽ ഫ്ലാഷ് ലൈറ്റ് വർക്ക് ചെയ്യും. കണ്ടോ, ഒരു പ്രാവശ്യം കൂടി നക്കി കഴിയുമ്പോൾ ഫ്ലാഷ് ലൈറ്റ് വർക്ക് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി നക്കി കഴിയുമ്പോൾ ടോർച്ച് ഓഫ് ആവും. അങ്ങനെയാണ് ടോർച്ചിൻ്റെ ഫങ്ഷൻ. പിന്നെ മേളത്തെ ഈ സർക്കിളിലെ മേളത്തെ ബട്ടൺ പ്ലസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എയറിൻ്റെ കൂട്ടാനും, താഴെ മൈനസ് എന്ന് പറയുമ്പോൾ എയർ കുറക്കാനും ഉള്ള ഓപ്ഷനാണ്. റൈറ്റ് സൈഡിലെ സ്വിച്ചാണ്, ഈ സർക്കിളിലെ റൈറ്റ് സൈഡിലെ സ്വിച്ചാണ് മെനു ബട്ടൺ. അതിൽ ഓരോ ബട്ടൺ പ്രസ് ചെയ്യണനുസരിച്ച് നമ്മുടെ ഓപ്ഷൻസ് മാറിക്കൊണ്ടിരിക്കും. പിന്നെ അവിടെ തന്നെ ഒരു കണ്ടിന്യൂസ്ലി 2 to 3 സെക്കൻഡ്സ് നെക്കി പിടിച്ച് കഴിഞ്ഞാൽ അത് PSI ബാറാവും. പിന്നെയും അതേപോലെ 2 to 3 സെക്കൻഡ്സ് നെക്കി കഴിയുമ്പോൾ KPA ആവും. വീണ്ടും ഞെക്കി പിടിച്ച് കഴിഞ്ഞാൽ PSI ആവും. പിന്നെ ഈ ഒരു MIയുടെ പോർട്ടബിൾ ഇതിലെ മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് 2000 mAh ബാറ്ററിയാണ് വരുന്നത്, ലിഥിയം ബാറ്ററി.